വിവാഹം മുടക്കേണ്ടത് നമ്മളാരുമല്ല, അവിടെയുള്ളവരായിരിക്കണം. അവിടുന്ന് ആര്? ആർത്തിമൂത്ത കതിരേശൻ തൽക്കാലം ആരെയും പ്രതികരിക്കാൻ സമ്മതിക്കില്ല. കതിരേശനും തേൻമൊഴി ഒഴിച്ചോ, ബാക്കിയെല്ലാം കുട്ടികളാ. മതി, ബോംബുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടുപിടുത്തങ്ങളാണ്. പൊട്ടുന്നതിന് തൊട്ട് മുമ്പ് ബോംബിൽ നിന്ന് വലിച്ചൂരുന്നത് നിസ്സാരമായൊരു ആണിയാ. അപ്പോ ഒരു പൊട്ടിത്തെറിയിൽ അതിനും നിർണായകമായൊരു പങ്കുണ്ട്. അങ്ങനെ ഒരെണ്ണത്തിന് കൂട്ടത്തിൽ നിന്ന് കണ്ടെത്തിയാ മതി. നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാനൊന്ന് ശ്രമിക്കട്ടെ അമ്മേ. തൽക്കാലം എന്ത് സംഭവിച്ചാലും നമുക്കതിൽ പങ്കുണ്ടാകില്ല. സംഭവിക്കുന്നത് നിസ്സാരമാകാനും പാടില്ല. സംഭവിച്ചിരിക്കും. ഇത് ഞാൻ അമ്മയ്ക്ക് തരുന്ന വാക്കാ. നിന്റെ ചേച്ചി ഗംഗയെ ഞാൻ കണ്ടിരുന്നു. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാ കണ്ടത്. പക്ഷേ അവളുടെ നിലപാട് അത്ര നല്ലതായിരുന്നില്ല. അപ്പൊ പിന്നെ അടുത്ത ആളോട് പറയണമെന്ന് തോന്നി. എന്നോടൊന്നും പറയണ്ട. നിന്റെ ചേച്ചിയുടെ കല്യാണ കാര്യാ? ചേച്ചിക്ക് ആ കല്യാണം ഇഷ്ടല്ല. എന്നിട്ട് അങ്ങനല്ലോ ഗംഗ പറഞ്ഞത്? ഗംഗേച്ചിക്ക് ഇഷ്ടല്ലായിരുന്നു, ഏട്ടൻ പറഞ്ഞു മാറ്റിയതാ. ഓ, അങ്ങനെ. ആര് വിചാരിച്ചാലും ഈ കല്യാണം നടക്കില്ല. അതിനു വേണ്ടി ഞങ്ങളോട് സംസാരിക്കാൻ വരണ്ട. വന്നത് അതിനുവേണ്ടി അല്ലെങ്കിലോ? വിവാഹം നടക്കരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് സത്യസന്ധമായിട്ടാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കാം. കാരണം ഞങ്ങൾക്കും ഈ വിവാഹം ഇഷ്ടമല്ല. മനസ്സിലായില്ലേ? ഞങ്ങളുടെ വയസ്സനായ അമ്മാവന് ഭാര്യയായി നിന്റെ ചേച്ചി വരുന്നത് ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എന്നാ പിന്നെ എന്തിനാ ഞങ്ങൾ ദ്രോഹിക്കുന്നത്? ഞങ്ങളുടെ ചേച്ചി എത്ര വേദനിക്കുന്നുണ്ടെന്നറിയോ? ചേച്ചിയെ വേദനിപ്പിക്കുന്ന ഏട്ടനെ നിങ്ങൾ എന്ത് ചെയ്തു? കൊന്നോ? ഇല്ലല്ലോ. അതാണ് ബന്ധങ്ങളുടെ പ്രശ്നം. മുതിർന്നവരെ നമുക്ക് ഒരുപാട് ചോദ്യം ചെയ്യാൻ പറ്റില്ല. അങ്കിൾ പറയുന്നത് മോൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാകുന്നുണ്ടോന്ന് അറിയില്ല. ഞങ്ങൾ അനുഭവിക്കുന്നതും അതേ ടെൻഷനാ. അമ്മ അവനെ ധിക്കരിക്കാൻ പറ്റില്ല. അപ്പോ നമ്മളൊക്കെ മുതിർന്നവരെ പേടിച്ചിരുന്നാൽ ഈ വിവാഹം നടക്കൂലേ? മോളുടെ ചേച്ചി ഒരു വയസ്സന്റെ ഭാര്യ എന്നും കരയുകയും ചെയ്യും. അത് മാത്രമല്ല, ചേച്ചിക്ക് പ്രിയപ്പെട്ട ഒരാളുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഗിരിയേട്ടൻ. ആ ഗിരിയേട്ടൻ ചേച്ചിക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അതൊന്നും ഉണ്ടാവില്ല. അങ്ങനെ മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇങ്ങനെ ഒരു കല്യാണത്തെ കുറിച്ച് ഇനി ആരും ചിന്തിക്കാത്ത രീതിയിൽ ഒരു സംഭവം ഉണ്ടാവണം. അത് മോളെ കൊണ്ട് നടക്കും. എന്താ അത്? ചേച്ചിയുടെ വിവാഹം മുടക്കണമെന്ന ആഗ്രഹം സിൻസിയർ ആണോ? അതെ. അതിനുവേണ്ടി ചെയ്യാൻ കഴിയുന്ന എന്തും ചെയ്യുന്ന ഉറപ്പുണ്ടോ? ഉണ്ട്. എങ്കിൽ മാർഗം ഞാൻ പറഞ്ഞു തരാം. ഈ കാര്യം മോള് ഭംഗിയായി ചെയ്യാമെങ്കിൽ മോളുടെ ചേച്ചി വേദനിക്കില്ല, നിങ്ങൾ ആരും വേദനിക്കില്ല. ചെയ്യാൻ പറ്റുമോ മോൾക്ക്? പറ്റും. ചേച്ചിക്ക് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും. മിടുക്കി പെൺകുട്ടികളായാൽ ഇങ്ങനെ സ്മാർട്ടായിരുന്നു. ചെയ്യാൻ പോകുന്ന കാര്യങ്ങള് മോളുടെ ചേച്ചി പോലും അറിയരുത്. അറിയാലോ? മോളുടെ ചേച്ചിയോട് ഈ അങ്കിളിനൊരു വൈരാഗ്യമുള്ളത് അറിയാലോ? ഈ കാര്യം മോള് ഭംഗിയായിട്ട് നടത്തിയാൽ ആ വൈരാഗ്യം അങ്കിൾ അങ്ങ് മറക്കും. അതാ മോൾക്ക് ഈ കാര്യത്തിലുള്ള ഗിഫ്റ്റ്. എന്നാ മോള് നടന്നു. പാവം കുട്ടി, സ്നേഹിക്കാൻ മാത്രമേ അറിയൂ.
നിനക്കിത് എന്ത് പറ്റി? നീ ഏത് ലോകത്താ? നീ എന്താടി ആലോചിച്ചോണ്ടിരുന്നേ? ഒന്നുമില്ല. ഇങ്ങോട്ട് വാ. നീ ഇങ്ങനെ ഗൗരവത്തിൽ വരണമെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലാസ് ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടാവും, നിനക്ക് മാർക്കും കുറവായിരിക്കും. ഒരു ടെസ്റ്റും കഴിഞ്ഞിട്ടില്ല, ടെസ്റ്റ് തുടങ്ങാൻ പോകുന്നത്. അത് പറ. അപ്പം മാത്സ് തന്നെ, അതിന്റെ ഓളം അതിന്റെ തലയ്ക്ക്. ഏട്ടനും ഗംഗേച്ചൊക്കെ എവിടെ? രണ്ടുപേരും കൂടി കല്യാണം വിളിക്കാൻ പോയതാണോ? പോയിട്ട് വരട്ടെ, കല്യാണം ഇനി നടക്കില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? എനിക്കിഷ്ടല്ല, കണ്ണേട്ടന് ഇഷ്ടല്ല, ചേച്ചിക്ക് ഇഷ്ടല്ല, അപ്പൊ പിന്നെ ദൈവത്തിന് ഇഷ്ടല്ല എന്ന് കരുതിക്കോ. നടക്കില്ല കണ്ണേട്ട, അതുറപ്പാ. എന്തുറപ്പ്? കണ്ണേട്ട നോക്കിക്കോ, കല്യാണം ഉറപ്പിച്ച ഏട്ടൻ തന്നെ ആ വാക്ക് മാറ്റും. അതിനുള്ള കാരണങ്ങള് തനി ഉണ്ടായിക്കോളും. എന്താ കനി? കേട്ടോ ചേച്ചി, ഇവളെന്തോ വലിയ സംഭവം പോലെ വന്നേ. ചോദിച്ചപ്പോ കല്യാണം നടക്കില്ലെന്ന് കനത്തിലൊരു വാക്ക്. എന്റെ ചേച്ചി ഇതുവരെ ആരെയും ദ്രോഹിച്ചിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ ദൈവം സഹായിക്കാതിരിക്കോ? ദൈവത്തിന് എന്റെ കാര്യം നോക്കലല്ലേ പണി. നീ ഒന്ന് പോയേടി. കളിയാക്കൊന്നും വേണ്ട, ദൈവം ചേച്ചിക്ക് ഉറപ്പ് തന്നിട്ടില്ലായിരിക്കും, പക്ഷെ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ചേച്ചി വിഷമിക്കണ്ട, ആ വയസ്സിന്റെ കല്യാണാലോചനയെ കുറിച്ച് ചിന്തിക്കേ വേണ്ട, അത് വന്ന വഴി തന്നെ പോയിക്കോളൂ. ഞാനാ പറയുന്നത്, ഇവളെന്തോ സ്വപ്നം കണ്ടിട്ടുണ്ട് ചേച്ചി. ക്ലാസ് ഇരുന്ന് ഉറങ്ങുന്ന പാർട്ടിയല്ലേ? സ്വപ്നമൊന്നുമല്ല മോനെ, അത് കുറച്ച് ദിവസം കഴിയുമ്പോ എല്ലാവർക്കും ബോധ്യാവും. ആരും പ്രതീക്ഷിക്കാത്ത ചിലത് നടക്കും. ഇത് എന്ത് പറ്റി അവൾക്ക്? വട്ട് അല്ലാണ്ടെന്ത്? ദൈവം അവള് ക്ലാസ്സും കഴിഞ്ഞ് വരുന്നത് വഴിയിൽ നിക്കല്ലേ, ചുമ്മാ തേച്ചി. ഏയ്, അതല്ല, അവളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ആകെ ഒരു മാറ്റം ഉണ്ട്. വഴിയിൽ വെച്ച് അവൾ ആരെയോ കണ്ടിട്ടുണ്ട്, അതെന്താണെന്ന് അറിഞ്ഞേ പറ്റൂ. കനി, എത്ര നേരം ഇത് തുടങ്ങിയിട്ട്? കുറച്ചു നേരം ഒന്ന് വിശ്രമിച്ചൂടെ? ഇത് പുതിയ രീതിയല്ലോടി, ദിവസം മുഴുവൻ പാടത്ത് കഷ്ടപ്പെടുന്ന എനിക്ക് ഒന്നോ രണ്ടോ തടയെടുക്കുന്നതിന് എന്താ പ്രയാസം? ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതെ, നമ്മളിനി എന്താ ചെയ്യേണ്ടത്? എന്ത്? കല്യാണത്തിന് ഇനി അധികം ദിവസം ഉണ്ടോ? ഓരോന്നായിട്ട് ഇപ്പോഴും ഏൽപ്പിച്ചു തുടങ്ങണ്ടേ? കതിരേശൻ ഒറ്റയ്ക്ക് ഓടിയിട്ട് എവിടെ എത്താനാ? നമ്മൾ ചെന്ന് നിന്ന് നടത്തി കൊടുക്കണം. കുറച്ച് സാധനങ്ങളും പച്ചക്കറിയും ഒക്കെ വാങ്ങിക്കൊടുക്കാം. അവിടെ ഇപ്പൊ ഇനി ആളുകൾ വരവും പോക്കും ഒക്കെ തുടങ്ങില്ലേ? അവന്റെ കയ്യിൽ കാശ് വല്ലതും ഉണ്ടാവോ? ചോദിച്ചോ നിങ്ങള്. പിന്നെ ഈ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നനല്ലേ അവൻ? കളിയാക്കണ്ട, ഞാൻ കാര്യമായിട്ടാ പറഞ്ഞത്. കാശ് വേണമെങ്കിൽ കാശ് കൊടുക്കണം, നമ്മുടെ കുടുംബത്തെ ആവശ്യമാ. അമ്പാട്ട് മാധവന്റെ പെങ്ങളുടെ മുണ്ട കല്യാണം എന്നല്ലേ പറയാ? കുറവെന്തെങ്കിലും വന്നാ ക്ഷീണം നമുക്കാ. എന്ത് ചെയ്യണം താൻ പറ? സാധാരണഗതിയിലായിരുന്നെങ്കില് ഒന്നോ രണ്ടോ പാവം വാങ്ങിക്കൊടുത്ത ആ പ്രശ്നം അങ്ങ് തീർന്നേനെ. ഇതിപ്പോ വേറെ വല്ലതും ഉണ്ടോ? ഒരു 10-20 പവനെങ്കിലും കൊടുക്കല്ലേ? അത്രയൊക്കെ തന്നെ മനസ്സിലുണ്ടായിരുന്നോ? എന്തേ പോരെ, വേണമെങ്കിൽ കുറച്ചും കൂടി കൊടുത്തോ. പുതിയതെടുക്കാനൊന്നും നിക്കണ്ട, എന്റെ ആഭരണങ്ങൾ ലോക്കറിൽ ഇരിക്കുന്നുണ്ടല്ലോ, അതിൽ നിന്ന് എടുത്തു കൊടുക്കാം. കതിരേശന് സന്തോഷവും ആശ്വാസവും, അതിനേക്കാൾ ആശ്വാസം തനിക്കും. അതൊന്ന് കൊള്ളിച്ചതാണല്ലോ. ഇത്രയും ഹൃദയവിശാലത കാണിക്കുമ്പോ അഭിനന്ദിച്ചല്ലേ പറ്റൂ. അല്ല, ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാമെങ്കിലും ആളുകളുടെ മനസ്സിൽ അതൊരു നല്ല കാര്യമാണ്. ഇരിക്കട്ടെ. നിങ്ങൾ എങ്ങനെ ചിന്തിച്ചാലും കുഴപ്പമില്ല, അവളെ ഒന്ന് ഇറക്കി വിടാൻ വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ ഒരുക്കും. അതെ, ഒന്ന് നിന്ന്. അങ്ങനെയാണെങ്കിലേ ഞാനൊരു തീരുമാനം പറയട്ടെ. ആ കുടുംബത്തിന് ഒരുപാട് ആശ്വാസം കിട്ടുന്ന കാര്യം, വിവാഹത്തിന് മുമ്പ് കതിരേശന്റെ പേരിൽ ആ ഭൂമി അങ്ങ് രജിസ്റ്റർ ചെയ്ത് കൊടുത്താലോ?
അതിപ്പോ വേണ്ട, അത് ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് സാവകാശം ചെയ്യാം. മനസ്സിലായി മനസ്സിലായി. പത്തോ പതിനഞ്ചോ പവൻ ചെലവാക്കിയാലും മോന്റെ ജീവിതത്തിലേക്ക് അവൾ വരില്ല എന്നൊരു ഉറപ്പ് കിട്ടുമല്ലോ. പക്ഷേ വീട് എഴുതി കൊടുത്ത് അവരെ സുരക്ഷിതരാക്കാൻ വയ്യ. മാധവേട്ട, ഇപ്പൊ ആ പിള്ളേര് നമ്മള് പറയുന്നത് കേൾക്കാൻ കാരണം എന്താ? അവർക്ക് നമ്മളോട് കെഞ്ചി അപേക്ഷിക്കാൻ കാരണമുള്ളതുകൊണ്ട്. വീട് കിട്ടിക്കഴിഞ്ഞ പിന്നെ അത് തീർന്നില്ലേ? ആ ബഹുമാനം അവിടെ നിലനിന്നോട്ടെ, അതിന് തിരക്ക് പിടിക്കണ്ട. എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് പുതിയ ആളാവാനൊന്നും പറ്റില്ല. എനിക്ക് നേട്ടമുള്ളത് ഞാൻ ചെയ്യും, അല്ലാത്തത് ചിന്തിക്ക പോലും ഇല്ല. ആ പണി കഴിഞ്ഞെങ്കിൽ വന്നോ, കപ്പയും മീനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോഴോ കല്യാണത്തിന്റെ തിക്കും തിരക്കും ആയാൽ ഇവിടെ എപ്പോഴും ആള് വേണ്ടേ? ഏട്ടൻ എവിടെ? ഏട്ടൻ ഇവിടെ ഇല്ല, എന്തോ ആവശ്യത്തിന് പുറത്തു പോയിരിക്കാം. എന്തായി കല്യാണത്തിന്റെ ഒരുക്കങ്ങള്? മുമ്പൊക്കെ ഈ വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ മൊഴിയെ കണ്ടു ചോദിച്ചാലേ പറ്റൂ. ഇപ്പൊ ഇയാളാണല്ലോ ഇവിടുത്തെ മൊത്തം ഇൻചാർജ്. മൊഴി വർക്ക്ഷോപ്പിൽ വന്നിരുന്നു. ആദ്യമൊക്കെ അവള് വർക്ക്ഷോപ്പിൽ വന്നു പോകുന്നത് ഞങ്ങൾക്ക് വലിയ സന്തോഷമായിരുന്നു. ഇപ്പൊ നേരെ മറച്ച വന്ന അവള് കരയും മനസ്സുകൊണ്ട് ഞങ്ങളും. കദിരേശിനെ അവളെ കരയിപ്പിക്കാൻ തീരുമാനിച്ചപ്പോ നിങ്ങൾ എല്ലാവരും അവളുടെ കൂടെ നിന്നു. പക്ഷെ നീ കരയിപ്പിക്കാൻ തുടങ്ങിയപ്പോഴാ അവള് ശരിക്കും വീണുപോയത്. നിനക്കെന്ത് പറ്റിയടി? കദിരേശൻ എന്ത് പറഞ്ഞാ നിന്നെ ഇങ്ങനെ മാറ്റിയെടുത്തത്? ഭീഷണിപ്പെടുത്തിയോ? അതോ അവൻ ചത്തുകളയെന്ന് പറഞ്ഞു? ഓ, അപ്പൊ കംപ്ലൈന്റ് കിട്ടി വന്നതാ രണ്ടാളും. എന്നാ പിന്നെ എനിക്കുള്ള ശിക്ഷയും കൂടെ അങ്ങ് പറഞ്ഞോ. നീ എന്താ കളിക്ക? നിന്നെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾക്ക് അധികാരമില്ലേ? ഇനിയിപ്പോ ഇല്ലാന്ന് നീ നിഷേധിച്ചാലും അരുതാത്തത് കണ്ടാ ഞങ്ങൾ ചോദിക്കും. പറയടി, എന്താ സംഭവിച്ചത്? മൊഴിയോട് നീ എതിര് പറയാൻ കാരണം എന്താ? നീ പോവാൻ നോക്ക്, ഈ വീട്ടിലെ കാര്യങ്ങള് എന്റെ ഏട്ടൻ തീരുമാനിച്ചോളൂ. അങ്ങനെ തീരുമാനിക്കണ്ട, ഞങ്ങൾക്കും ചില അധികാരങ്ങളൊക്കെ ഉണ്ട്. എന്തധികാരം? ഈ വീട്ടിലെ ചെലവ് നടത്തുന്നത് എന്റെ ഏട്ടനാ. ഏട്ടന്റെ കൂടെ പണിയെടുക്കുന്നവരോട് അടുപ്പം കാണിച്ചാ അത് ചോദ്യം ചെയ്യാനുള്ള അധികാരമാണോ? ഈ നാട്ടിൽ ഇവിടെ അല്ലാതെ വേറെ എവിടെയൊക്കെ ചോദ്യം ചെയ്യാൻ പോവാറുണ്ട് നിങ്ങള്? ചെന്ന് പരാതി പറഞ്ഞ് കൊണ്ടുവന്നല്ലേ എന്നെ ചോദ്യം ചെയ്യാൻ. അപ്പൊ ഉത്തരവും കൂടി കേട്ടോ, എനിക്ക് ഒരൊറ്റ ഏട്ടനേ ഉള്ളൂ. മറ്റാരെയും ആ സ്ഥാനത്ത് കാണാനോ അനുസരിക്കാനോ എനിക്ക് പറ്റില്ല. മനസ്സിലായില്ലേ? ഇവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ലാന്ന് ഏട്ടൻ നിങ്ങളോട് പറഞ്ഞതാ. പിന്നെ നാണമില്ലാതെ വലിഞ്ഞു കയറി വന്ന ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവും. നീ പറഞ്ഞപ്പോഴും ഞങ്ങൾ ഇത്രയും വിശ്വസിച്ചില്ല. കദിരേശന്റെ വാക്കിന് പോലും ഇത്രയും കനം തോന്നിയിട്ടില്ല. പുതിയത് മറക്കില്ല. ഏട്ടനെപ്പോഴാ നിങ്ങളൊക്കെ ശത്രുവായത്? ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ച നിമിഷം. അത് കദിരേശന്റെ പെങ്ങളെ സങ്കടപ്പെടുവെന്നുള്ള പേടിയുണ്ടെന്നല്ല, ആ ബന്ധത്തിലൂടെ കദിരേശൻ നന്നായി പോവെന്നുള്ള പേടി. എന്താ? അതെ ജമാലിക്ക, അസൂയ നിങ്ങൾക്ക്. ഏട്ടൻ നിങ്ങളെക്കാളും വലുതാവോന്നുള്ള പേടി. അതുകൊണ്ടാ നിങ്ങൾ ആങ്ങളമാരുടെ വേഷം കിട്ടുന്നതും സംരക്ഷിക്കാൻ ഇറങ്ങുന്നതും. ഇതൊക്കെ ആർക്കും തിരിച്ചറിയാൻ കഴിയില്ലെന്ന് കരുതണ്ട. എന്നെ ഉപദേശിക്കാൻ ഇനി വരണമൊന്നുമില്ല. എനിക്ക് ഒരുപാട് ആങ്ങളമാരുടെ ആവശ്യമില്ല. വരട്ടെ മൊഴി. ജോസേട്ടാ, ജമാലിക്ക. സോറി ജമാലിക്ക. നീ എന്തിനാ സോറി പറയുന്നത്? അവള് വല്ലാതെ അമ്പരിപ്പിച്ചു കഴിഞ്ഞു. കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധി ഇല്ലാത്തവളെന്ന് പറഞ്ഞ അവളെ കണ്ടിരുന്നത് അത് തെറ്റായി പോയി. അത്ഭുതമാണ് വഴി, ഇങ്ങനെ ഒരാൾക്ക് മാറ്റം വരുത്തിയെടുക്കാൻ കദിരേശന് സാധിച്ചല്ലോ. ഞാൻ കാരണം നിങ്ങളെ നാണം കേട്ടു. അതൊന്നും സാരമില്ല, നിങ്ങളിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും അത് അനുജത്തിമാരുടെ കുസൃതി ഏറ്റെടുക്കാനും ഞങ്ങൾക്കറിയാം. ഓട്ടെ, വർക്ക്ഷോപ്പിൽ കുറച്ച് പണിയുണ്ട്, വാടാ ജോസേ. ജോസേട്ടാ, രണ്ടാളുടെ മനസ്സിൽ നല്ല സങ്കടമുണ്ടെന്ന് എനിക്കറിയാം.
അവൾക്കിപ്പോ എല്ലാം വെട്ടിമുറിക്കുന്നതാ ശീലം. ആദ്യം എന്നെ, ഇനി ചുറ്റുമുള്ളവരെ. ആരെങ്കിലും ഒരാൾ ഇഷ്ടമല്ല എന്ന് പറയുന്നത് കൊണ്ട് നിന്റെ കാര്യം ഞങ്ങൾ അന്വേഷിക്കാതിരിക്കില്ല. നീ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം കൂടപ്പിറപ്പുകൾ പോലും. ചെയ്യാൻ കഴിയുന്നതൊക്കെ ഞങ്ങൾ ചെയ്യും. നിനക്ക് വേണ്ടി ചീത്ത കേട്ടാലും തോറ്റാലും ഒക്കെ അതൊരു സങ്കടമാവില്ല. പോട്ടടി. പൂകൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ ഇതെന്താ ഇവിടെ ഒരു ഒച്ചയനക്കോ ഒന്നുമില്ലേ? സാധാരണ മരുമക്കളുടെ കല്യാണം വരുമ്പോൾ അമ്മാവ് മരു വിശ്രമം ഇല്ലാതെ ഓടും. അമ്മാവന്റെ കല്യാണം വരുമ്പോൾ മരുമക്കളും ഇത് തിരിച്ചു കാണിക്കണ്ടേ? താൻ എന്തിനു വന്നാടോ ഞങ്ങളെ ചടങ്ങൾ പഠിപ്പിക്കാനോ? താൻ ഒറ്റ ഒരാളാണ് അമ്മാവനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. അയ്യോ തെറ്റി കുഞ്ഞെ, തെറ്റി കുഞ്ഞെ, കുഞ്ഞെ തെറ്റി. ഇതിപ്പോ ഞാൻ അല്ലെങ്കിൽ വേറൊരാളുണ്ടാകും. ഞാനിങ്ങനെ സ്ഥിരമായിട്ട് വരുമ്പോ നിങ്ങൾക്ക് തോന്നും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചതാണെന്ന്. അല്ല ദേവൻ സാർ ഈ പ്രായത്തിൽ കല്യാണം കഴിക്കുമെന്ന് ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. സാറാ പെണ്ണിനെ കാണുന്നു, മനസ്സിളകുന്നു, അതിനുശേഷം എന്നെ വിളിപ്പിക്കുന്നു. അതാണ് സത്യം. എടോ തന്റെ കമ്മീഷൻ എത്രയാ? അതോ കതിരേശന് കിട്ടുന്ന വിഹിതത്തിന്റെ നേർപകുതിയോ? സംശയം ശരിയാണ്, പക്ഷേ നിങ്ങളുടെ അമ്മാവനുണ്ടല്ലോ, കാര്യങ്ങൾ കൃത്യമാ. ഒരുപടി അങ്ങോട്ടുമില്ല, ഒരുപടി ഇങ്ങോട്ടുമില്ല. അതറിയാം. പല ദിവസങ്ങളിൽ തനിക്ക് നീട്ടുന്ന ചെക്ക് ലീഫിന്റെ സംഖ്യ എത്രയാണെന്ന് ഞങ്ങൾ കാണുന്നുണ്ട്. അയ്യോ അത് ദാനം. കണ്ണീരും കൈയുമായിട്ട് കിടക്കുന്നവർക്ക് ദേവൻ സാറിന്റെ ഒരു കൈസഹായം. ഞാൻ വാങ്ങിക്കുന്നു, കൊണ്ടുപോയി കൊടുക്കുന്നു, അത്ര തന്നെ. ദാനധർമ്മങ്ങളുടെ ലിസ്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് വെച്ച് നാട്ടിലിറങ്ങി തെരഞ്ഞാലേ ആ കണ്ണീരും കൈയായിട്ട് കിടക്കുന്നവരെ കാണിച്ചു തരാൻ താൻ കുറച്ച് ബുദ്ധിമുട്ടു. എന്താ എന്താണ് ശ്യാമേ സംശയം? അതെ, ദേവൻ സാറിന്റെ കല്യാണം നടത്തുന്നത് എന്റെ ഗുണം മാത്രം നോക്കിയാണോ എന്ന് വെറും ഒരു സംശയം. സംശയം അത് സംശയമൊന്നുമല്ല. ഈ കല്യാണം നടക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? പിന്നെ എപ്പോ നടന്നു ചോദിച്ചാ മതി, ഞാൻ ഇത് എത്ര കണ്ടതാ. കിരിച്ചു കൂടെ നിൽക്കുന്ന ബന്ധുക്കള് കുറച്ചോടൊക്കെ ഉണ്ടാക്കും, അവസാനം കാശുള്ളവും ചെയ്യും. എന്താ പറയുന്നത്? കുറച്ചു നേരം ആയല്ലോ താൻ പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട്. അയ്യോ അങ്ങനെയൊന്നുമില്ല, കുഞ്ഞുങ്ങൾ ചില സംശയങ്ങൾ ചോദിച്ചു, ഞാൻ അത് പറഞ്ഞു കൊടുത്തു, അത്ര തന്നെ. കതിരേശന്റെ വീട്ടിലേക്ക് കല്യാണ ചെലവ് എത്തിക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, ആ വകയിൽ എത്ര കൊണ്ടുപോയി ദേവന്റെ അടുത്തുനിന്ന്? സംശയം ന്യായമാ, പക്ഷെ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. സംഭവിക്കരുത്. അമ്മാവൻ അങ്ങനെ എന്തെങ്കിലും തീരുമാനം ഉണ്ടെങ്കിൽ അത് ഞങ്ങളെ എല്ലാവരെയും അറിയിച്ചിട്ട് മതി. ഞങ്ങളുടെ കണ്ണു വെട്ടിച്ച് മറ്റെന്തെങ്കിലും സംഭവിച്ച അതിന്റെ ഫലം താനായിരിക്കും അനുഭവിക്കേണ്ടി വരിക. അയ്യോ നിങ്ങൾ എന്തിനാ ഈ പാവത്തിനോട് വഴക്കിട്ട്? ഇയാൾക്ക് ഇപ്പൊ അനുസരിക്കാനല്ലേ പറ്റൂ. ദേ നോക്ക്, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു നമ്മളെ വിവാഹത്തിനെതിരാണെന്ന് അമ്മാവന് തോന്നണ്ട. ഡേ ഈ പറഞ്ഞതാണ് അതിന്റെ ശരി. എന്തായാലും മാറ്റമില്ല എന്ന് തോന്നിയാൽ കണ്ണും പൂട്ടി അതിന്റെ കൂടെ തന്നെ അങ്ങ് നിൽക്കുക. ജയന്ത സാറേ, കൂടുതൽ വിഷമുള്ള ഇനമ കൂടുതൽ പതുങ്ങുക, അതെനിക്കറിയാൻ കേട്ടോ. അല്ല കല്യാണത്തിന് ഇനി കുറച്ച് ദിവസം അല്ലേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ ഞാൻ ഇവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഹാളിന്റെ കാര്യം ഓക്കെ, സദ്യ സാറ് പറഞ്ഞതുപോലെ ഒന്ന് മാറ്റിപ്പിടിച്ചു. നമ്മൾ എന്തിനാ ഒരു കുറവ് കാണിക്കുന്നത്? എന്നാലും അഭിപ്രായങ്ങൾ വല്ലതും ഉണ്ടോന്ന് മരുമക്കളോടൊന്ന് ചോദിക്കണമല്ലോ. ചോദിച്ചു. അയ്യോ ഇത്രയും അനുസരണമുള്ള കുറെ പേരെ കിട്ടിയത് സാറിന്റെ ഭാഗ്യം. ഞങ്ങൾ എന്താ ചെയ്യണ്ടേ, ഞങ്ങൾ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു അടിക്കൊണ്ടിരിക്കുക ഇവരൊക്കെ. ഇയാള് പറഞ്ഞതിന്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായി. എനിക്ക് കൂടുതൽ സംസാരിക്കാനിട വരരുത്. നീ എന്താ ദേവ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എല്ലാം ഭംഗിയായിട്ട് തന്നെ നടക്കും. പാടൂ. ഞാൻ പോയിച്ചു വരാം. ഒരു കാര്യം ഞാൻ പറയാം, എതിർപ്പുകൾ എന്തെങ്കിലും അവന്റെ മുന്നിലേക്ക് എത്തിച്ച് പടി ഇറങ്ങേണ്ടി വന്നാ പിന്നെ എന്നെ ആരും കുറ്റപ്പെടുത്തണ്ട.
ഇതാ ഇത് 500,000 രൂപ. അയ്യോ, ഇത്രയൊന്നും വേണ്ട സാറേ. കാശുകാരുടെ കല്യാണം നടത്തിയ ആന കിട്ടും ചേന കിട്ടും എന്നൊക്കെ നാട്ടുകാർ പറയും എന്ന് കരുതി എനിക്കങ്ങനെ വാങ്ങാൻ പറ്റുമോ? കാര്യങ്ങളൊന്ന് കഴിഞ്ഞോട്ടെ. അത് കഴിഞ്ഞ് സാറ് സന്തോഷമായിട്ട് പരമുവിന്റെ കയ്യിൽ എന്ത് വെച്ച് തന്നാലും സന്തോഷമായിട്ട് ഞാനത് വാങ്ങിച്ചിരിക്കും. ഈ പണം കതിരേശന്റെ കയ്യിൽ എത്തണം. ഈ പണം മുഴുവൻ എത്തിയിരിക്കണം. ഇനി ഇന്ന് താൻ ഒരു പങ്കും പറ്റാൻ പാടില്ല. ഓ, അങ്ങോട്ടായിരുന്നോ? ഇത്രയൊന്നും കൊടുക്കണ്ട സാറേ. അത്തരം തീരുമാനങ്ങൾക്ക് തന്റെ ആവശ്യമുള്ളപ്പോ ഞാൻ പറയാം. ഓ, ഇതുകൊണ്ട് കൊടുത്തു. അയ്യോ, നമ്മളൊക്കെ എന്നും കാശി മുക്കുന്ന കഴുതകളാ. എന്നാ ഇവന്മാരെയൊക്കെ മോഹിപ്പിക്കുന്ന ഒരെണ്ണം നമ്മുടെ കുടുംബത്തിൽ വന്ന് പിറക്കോ? അതുമില്ല. ഓരോരുത്തന്മാരുടെ ഒരു ഭാഗ്യേ. കതിരേശനുള്ളതാ, എനിക്കുള്ളതല്ല. ആ